ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പുതിയ നിയമസഭയ്ക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകിയിട്ടുള്ള വിവിധങ്ങളായ കൃപാവരങ്ങളുടെ കൂട്ടത്തിൽ നൽകപ്പെട്ട അന്യഭാഷാ ഭാഷണം എന്ന് പറയുന്ന വിഷയം പുതിയ നിയമസഭയ്ക്ക് ഇന്ന് അനിവാര്യമാണോ എന്നുള്ള വിഷയമാണ് വളരെ ചുരുങ്ങിയ മിനിറ്റുകൾ കൊണ്ട് ഞാനിവിടെ പറയുവാനായിട്ട് കർത്താവിൽ ആഗ്രഹിക്കുന്നത്. പെന്തിക്കോസ് നാളിലാണ് അന്യഭാഷാ ഭാഷണം എന്ന് പറയുന്ന വിഷയത്തിൻ്റെ ആവിർഭാവം പുതിയ നിയമത്തിൽ നാം വായിക്കുന്നത്. യെരുശലേമിലെ മാളികമുറിയിൽ കൂടിയിരുന്ന 120 പേരുള്ള ഒരു സംഘം ആളുകൾ കർത്താവിൻ്റെ അപ്പോസ്തലന്മാരും കർത്താവിനെ സ്നേഹിച്ചവരായിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഒരു സംഘം, ആ സംഘം യെരുശലേമിലെ മാളികമുറിയിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിനു വേണ്ടി കാത്തിരിക്കുകയും കാത്തിരുന്ന ആ കാത്തിരിപ്പിൻ്റെ 10-ാം ദിവസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കർത്താവ് നൽകിയ വാഗ്ദത്തിൻ്റെ നിവൃത്തി എന്ന നിലയിൽ ആളത്വരമായി ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും ചെയ്തു. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം നടന്ന ആ ദിവസം നാം വായിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആളത്വരമായി വന്ന ദിവസം അപ്പോസ്തലന്മാർ എഴുന്നേറ്റ് നിന്ന് പെന്തക്കോസ് പെരുന്നാളിനായി യെരുശലേമിൽ കൂടി വന്നിരുന്ന ആ ജനതയോട് സുവിശേഷം പ്രസംഗിച്ചപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണവും അവൻ്റെ അടക്കവും അവൻ്റെ പുനരുദ്ധാരവും സ്വർഗാരോഹണവും ഇത്യാദി വിഷയങ്ങളാണ് പത്രോസ് അപ്പോസ്തലനും ശേഷമുള്ള ആളുകളും അവരോട് സംസാരിച്ചത്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം അതിൻ്റെ 2-ാം അധ്യായം വായിക്കുമ്പോൾ 16-ലധികം രാജ്യങ്ങളിൽ നിന്നായി പെന്തക്കോസ് ഉത്സവ ആചരണത്തിന് വേണ്ടി യെരുശലേമിൽ കൂടി വന്നിരുന്ന ആളുകളോടാണ് അവിടെ ഇരുന്ന 120 പേരടങ്ങിയ സംഘത്തിൽ അപ്പോസ്തലന്മാർ എഴുന്നേറ്റ് നിന്ന് സുവിശേഷത്തിൻ്റെ ശക്തിയിൽ ദൈവത്തിൻ്റെ വചനം സംസാരിച്ചത്. അവർ സംസാരിക്കുമ്പോൾ 16-ലധികം രാജ്യങ്ങളിൽ നിന്ന് യെരുശലേമിൽ കടന്നു വന്ന ഈ യഹൂദന്മാർക്ക് അവരിൽ ഓരോരുത്തരും അവർ സംസാരിച്ചത് താൻ ജനിച്ച തങ്ങളുടെ ഭാഷയിൽ മനസ്സിലായി എന്നാണ് നാം ആ ഭാഗത്ത് വായിക്കുന്നത്. ക്രൈസ്തവ ലോകത്ത് വിശേഷാൽ ബ്രദറൻ സമൂഹവും പെന്തക്കോസ് സമൂഹവും തമ്മിൽ കഴിഞ്ഞ 1.5 നൂറ്റാണ്ടായി നിരന്തരമായിരുന്ന ഉപദേശ പോരാട്ടത്തിന് വിഷയീഭവിച്ചിരിക്കുന്ന ഈ അന്യഭാഷാ ഭാഷണം എന്ന് പറയുന്ന വിഷയം വേദപുസ്തകം വെളിപ്പെടുത്തുന്ന നിലയിൽ തെറ്റുകൂടാതെ അത് മനസ്സിലാക്കുന്നതിനുള്ള പരാജയം കൊണ്ടാണ് ഈ മൃഗയുദ്ധത്തിന് 2 സഭാ അന്തരീക്ഷങ്ങൾ തമ്മിൽ തയ്യാറായിട്ടുള്ളത് എന്നുള്ളത് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. ഞാൻ ഓർപ്പിക്കട്ടെ, അവിടെ കടന്നു വന്ന ഈ 16-ലധികം ഭാഷക്കാരായ ആളുകൾക്ക്, ഉദാഹരണമായി പറഞ്ഞാൽ ജർമ്മനിയിൽ നിന്ന് 50 യഹൂദന്മാർ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പത്രോസ് അപ്പോസ്തലൻ എഴുന്നേറ്റ് സംസാരിച്ചത് ജർമ്മൻ ഭാഷയിലായിരുന്നു. ജർമ്മൻ ഭാഷയിൽ പത്രോസ് സംസാരിച്ചത് അവർക്ക് മനസ്സിലായി. എന്നാൽ പത്രോസ് സംസാരിക്കുന്ന ജർമ്മൻ ഭാഷയായിരുന്നു എന്ന് പത്രോസിന് മനസ്സിലായിരുന്നില്ല. അതുപോലെ അന്ത്രയോസും ദിദിമോസ് എന്ന് പറയുന്ന തോമാസും മറ്റുള്ള ശിഷ്യന്മാരും യോഹന്നാനും എല്ലാവരും ഓരോരുത്തരും അവിടെ കൂടി വന്നിരുന്ന താന്താൻ്റെ ഭാഷയിൽ ദൈവത്തിൻ്റെ വൻകാര്യങ്ങളെ പ്രസ്താവിക്കുന്നത് ഓരോരുത്തരും ജനിച്ച അവരവരുടെ ഭാഷയിൽ അവർക്ക് മനസ്സിലായി എന്നാണ് നാം വായിക്കുന്നത്. ഈ കാര്യം പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ സംഭവിച്ചുകൂടാതെ 8-ാം അധ്യായത്തിലും അതിൻ്റെ 10-ാം അധ്യായത്തിലും 19-ാം അധ്യായത്തിലും ആവർത്തിക്കപ്പെടുന്നതായി നാം വായിക്കുന്നു. എൻ്റെ ബഹുമാനപ്പെട്ട പെന്തക്കോസ് സഹോദരന്മാർ പഠിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത് പരിശുദ്ധാത്മ സ്നാനത്തിൻ്റെ ഏകവും പ്രത്യക്ഷവുമാകുന്ന അടയാളമാണ് അന്യഭാഷാ ഭാഷണം എന്നാണ്. ഞാൻ വളരെ വിനയത്തോട് ഓർപ്പിക്കുന്നു, അങ്ങനെയല്ല. പെന്തക്കോസ് നാളിൽ അവിടെ കൂടി വന്ന ജനത്തിൻ്റെ മുമ്പാകെ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോട് ബന്ധപ്പെട്ട് അവർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞപ്പോൾ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൽ നിമജ്ജിക്കപ്പെട്ടപ്പോൾ അവർ അന്യഭാഷ സംസാരിക്കുകയും 8-ാം അധ്യായത്തിൽ ശമര്യരോട് സുവിശേഷം അറിയിക്കുകയും ശമര്യരും 10-ാം അധ്യായത്തിൽ വിജാതീയനായ കൊർന്നിലിയോസും 19-ാം അധ്യായത്തിൽ യോഹന്നാൻ സ്നാപകൻ്റെ സ്നാനം സ്വീകരിച്ച ആ എഫേസോസിലെ ശിഷ്യന്മാരും അവർ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചപ്പോൾ പെന്തക്കോസ് നാളിൽ ആദ്യ ദിവസം ഈ യഹൂദന്മാർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചപ്പോൾ അടയാളമായി ലഭിച്ച അന്യഭാഷാ ഭാഷണം മറ്റേ 3 കൂട്ടർക്ക് ലഭിക്കാതിരുന്നു കഴിഞ്ഞാൽ യഹൂദന്മാർക്കുള്ള
രക്ഷയേക്കാൾ കുറെ കൂടെ നിലവാരം കുറഞ്ഞ രക്ഷയാണ് ഈ യവനന്മാർക്കും അതുപോലെ ശമര്യർക്കും യോഹന്നാന്റെ ശിഷ്യന്മാർക്ക് ലഭിച്ചത് എന്ന് യഹൂദന്മാർ കുറ്റപ്പെടുത്തുവാൻ സാധ്യതയുണ്ടാകും എന്നുള്ളതുകൊണ്ടാണ് ഈ ഇൻസിഡൻ്റ് അവിടെ പിന്നെയും ആവർത്തിച്ചതായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ അതിനുശേഷമുള്ള ഒരൊറ്റ സ്ഥലത്തും അന്യഭാഷാഭാഷണം പരിശുദ്ധാത്മ സ്നാനത്തിൻ്റെ അടയാളം എന്ന നിലയിൽ വിശുദ്ധ വേദപുസ്തകം എവിടെയും നമ്മൾ വായിക്കുന്നില്ല. അത് പെന്തക്കോസ് വിശ്വാസികളുടെ ഒരു കണ്ടുപിടുത്തമാണ്. ഏറിയ ദിവസങ്ങൾക്ക് ശേഷമുണ്ട് നെറ്റിൽ ഇന്നലെ ഫേസ്ബുക്ക് യാദൃച്ഛിക ഈ ലൈവ് കിട്ടിയതായതുകൊണ്ട് വളരെ വേഗത്തിൽ ഞാനിത് കട്ടാകുന്നതിന് മുമ്പേ പറഞ്ഞു നിൽക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാം നൂറ്റാണ്ടിൽ യോഹന്നാന്റെ വെളിപ്പാട് പുസ്തകത്തിന് ശേഷം അല്ലെങ്കിൽ കൊരിന്ത്യലേഖനത്തിലെ പരാമർശം കഴിഞ്ഞാൽ ഒന്നാം നൂറ്റാണ്ടിൽ ദൈവിക വെളിപ്പാടുകളുടെ ക്രോഡീകരണമാക്കുന്ന വിശുദ്ധ ബൈബിൾ പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷം സഭാപിതാക്കന്മാരുടെ കാലം മുതൽ 19-ാം നൂറ്റാണ്ടിൽ 1901 ജനുവരി മാസം 1-ാം തീയതി ആഗ്നസ് റോസ്മാൻ എന്ന് പറയുന്ന യുവതി അവൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമാകുന്ന ശക്തിയുടെ വ്യാപാരത്താൽ അന്യഭാഷാഭാഷണം ലഭിച്ചു എന്ന് അവകാശപ്പെടുന്നവരെ 19 നൂറ്റാണ്ടുകൾ ക്രൈസ്തവ സഭ അന്യഭാഷയിൽ സംസാരിച്ചിട്ടില്ല. സഭാചരിത്രത്തിൽ അതിന് തെളിവില്ല. സഭാപിതാക്കന്മാരാരും അതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടില്ല. ആദ്യമായി ഇതിനു ശേഷം സംസാരിച്ചതായി അവകാശപ്പെടുന്നത് ആഗ്നസ് റോസ്മാൻ എന്ന യുവതിയാണ്. അതിനുശേഷമാണ് അവരുടെ പിൻഗാമികളായ ആളുകളും പിന്നീടുള്ള പെന്തക്കോസ് സഭാവിശ്വാസികളും ന്യൂ ജനറേഷൻ സഭാവിശ്വാസികളും അന്യഭാഷാഭാഷണത്തെ പരിശുദ്ധാത്മാവിൻ്റെ വളരെ സദൃഢമായിരിക്കുന്ന സ്നാനത്തിൻ്റെ തെളിവായി വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ ബന്ധത്തിൽ ഒരു കാര്യം ഞാൻ പ്രത്യേകാൽ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ അല്പസമയം മുമ്പ് ബിനു വി ഡേവിഡ് അന്യഭാഷാഭാഷയെക്കുറിച്ച് പറഞ്ഞ വിശദീകരണം ഞാൻ ശ്രവിക്കുകയുണ്ടായി. എനിക്ക് അതേക്കുറിച്ച് വേദപുസ്തക അടിസ്ഥാനത്തിൽ എതിരഭിപ്രായമുണ്ട്. അദ്ദേഹത്തോട് എനിക്ക് വളരെ സ്നേഹവും ബഹുമാനവും ഉണ്ട്. അപ്പോൾ തന്നെ ആശയത്തോട് എതിരഭിപ്രായവും ഉണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് അതിപ്രധാനമായ വിഷയങ്ങളിലൂടെ ഞാൻ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, പെന്തക്കോസ് നാളിൽ അന്യഭാഷാഭാഷണം രണ്ട് നിലയിലാണ് നൽകപ്പെട്ടത്. ഒന്ന്, അത് ഒരു അടയാളമായി നൽകപ്പെട്ടു. ആർക്കടയാളമായി? വിശ്വസിക്കാത്ത ആളുകൾക്ക് വിശ്വസിപ്പിക്കുവാനുള്ള അടയാളമായിട്ട് ഉദ്ഭവിച്ചു. കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 1-ാം ലേഖനം 14-ാം അധ്യായത്തിൽ അവിടെ അന്യഭാഷയെക്കുറിച്ച് പറയുമ്പോൾ അത് വരമായി നൽകപ്പെട്ട ഭാഷയായിട്ടാണ് അവിടെ പറയപ്പെടുന്നത്. പ്രവൃത്തിയുടെ പുസ്തകം 2-ലും 8-ലും 10-ലും 19-ലും അടയാളവും 1 കൊരിന്ത്യർ 14-ാം അധ്യായത്തിൽ അത് വരവും എന്ന നിലയിലാണ് നൽകപ്പെട്ടിരിക്കുന്നത്. വരമെന്ന നിലയിൽ ഇത് നൽകപ്പെട്ടിരിക്കുമ്പോൾ തന്നെ വളരെ വ്യക്തമായി 13-ാം അധ്യായത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ അറിയുന്നത് അംശമായിട്ടാണ്, അപ്പോൾ നിങ്ങൾ അറിയപ്പെടുന്നതുപോലെ അറിയും. ഇപ്പോൾ നിങ്ങൾ അറിയുന്നത് പൂർണ്ണമായ ഒരു അറിവല്ല, പൂർണ്ണമായി ലഭിക്കുന്ന ഒരു സമയമുണ്ട്. പൂർണ്ണമായി ലഭിക്കുന്ന ആ സമയം വരുമ്പോൾ അംശമായി നീങ്ങിപ്പോവും. വളരെ വിചിത്രമാകുന്ന ഭാഷാശൈലിയിലാണ് ഇതിനു മുമ്പ് ഞാനുമായി ഈ വിഷയം സംസാരിച്ച പല ആളുകളും എന്നോട് ഏർപ്പെട്ടിട്ടുള്ളത്. അവിടെ പറയുന്നത് പൂർണ്ണമായ സമം അത്, അതായത് പൂർണ്ണമായത് വരുമ്പോൾ അംശമായി നീങ്ങിപ്പോവും. അങ്ങനെ ഒരു അത് എന്ന് പറയുന്ന സാധനം ഇവിടെ വരാനായിട്ടില്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. പൂർണ്ണമായത് എന്ന് പറയുന്നത് 1 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൽ പറയപ്പെടുന്ന വെളിപ്പാടുകളുടെ പൂർണ്ണതയാണ്. സഭ കൂടി വരുമ്പോൾ അവർ സഭാ കൂടി വരവിൽ ഓരോ വിശ്വാസിയുടെയും ആത്മീയ വർദ്ധനയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതാത് സമയത്ത് നൽകിപ്പോകുന്ന ചില കൃപാവരങ്ങൾ ഉണ്ടായിരുന്നു. ആ കൃപാവരങ്ങൾ വേദപുസ്തകം നമുക്ക് എഴുതപ്പെട്ട് കിട്ടില്ലാത്തൊരു കാലഘട്ടത്തിൽ സഭ കൂടി വരുമ്പോൾ സഭയുടെ ആത്മീയ വർദ്ധനയ്ക്ക് ലക്ഷ്യമാക്കി ദൈവം നൽകിയതാണ്. അത് നിന്നു പോകുന്നൊരു സമയമുണ്ടെന്ന് വളരെ വ്യക്തമായി 13-ാം അധ്യായത്തിൽ പറയുന്നു. അതായത് പൂർണ്ണമായത് വരുമ്പോൾ അംശമായത് നീങ്ങിപ്പോകും. ആ നീങ്ങിപ്പോകുന്നവയുടെ കൂട്ടത്തിൽ 3 കാര്യങ്ങളാണ് നീങ്ങിപ്പോകുന്നതായി പറയുന്നത്. 1, പ്രവചനപരം അത് നീങ്ങിപ്പോകും. 2, ഭാഷാപരം അത് നിന്നുപോകും. ജ്ഞാനപരവും അത് നീങ്ങിപ്പോകും. ജ്ഞാനപരം എന്ന് പറയുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, അപ്പോൾ ഇന്ന് ജ്ഞാനപരമില്ലെന്നാണോ നിങ്ങൾ ബ്രദറുകാർ പഠിപ്പിക്കുന്നത്? ബ്രദറുകാർ പഠിപ്പിക്കുന്നതിനെ കുറിച്ച് യു ഫോർഗെറ്റ് അബൌട്ട്, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ദൈവജനം എന്ത് പറയുന്നു ചിന്തിക്കുക. ദൈവജനം പറയുന്നു ജ്ഞാനപരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വസ്തുവകൾ വിറ്റിട്ട് അതിൻ്റെ ആദായം ആ വസ്തുവിൻ്റെ ലാഭ വിലയുമായി അപ്പോസ്തലരുടെ കാൽക്കൽ വന്ന അനന്യാസിനോടും സഫീറയോടും ഇത്രയ്ക്കാണോ ഈ നിലം പറ്റുന്ന ഈ വസ്തു വിറ്റ കാര്യം അറിയാതിരിക്കുന്ന അപ്പോസ്തലൻ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ പ്രത്യേകം മനസ്സിലാക്കണം, അവർ വിറ്റത് എത്രയാണെന്ന് എത്ര രൂപയ്ക്കാണെന്ന് പ്രത്യേകമായി ലഭിച്ച ജ്ഞാനപരം കൊണ്ട് പത്രോസ് അറിയാമായിരുന്നു. അങ്ങനെയുള്ള ജ്ഞാനപരം അവകാശപ്പെടാൻ കഴിയുന്ന ആളുകൾ ഇന്ന് ഭൂമിയിലില്ല. 2, അരയോപകുന്നന്മേൽ തടിച്ചുകൂടിയ ബുദ്ധിരാക്ഷസന്മാരായ ആളുകളോട് സുവിശേഷത്തിൻ്റെ സന്ദേശം
വളരെ താത്വികമായ നിലയിൽ അവതരിപ്പിക്കുവാൻ അപ്പോസ്തലനായ പൗലോസിന് ലഭിച്ച ജ്ഞാനം എന്ന് പറയുന്നത് ജ്ഞാനപരമാണ്. അങ്ങനെയുള്ള ജ്ഞാനപരം അത് പറഞ്ഞാൽ അടിയന്തിരമായി ഇന്ന ഒരു സമയത്ത് അടിയന്തിരമായി പ്രയോഗിക്കാൻ ആവശ്യമായിരുന്ന ജ്ഞാനപരം ഇന്ന് ഒരു വരം എന്ന നിലയിൽ ദൈവസഭയിലില്ല. അങ്ങനെയുള്ള ജ്ഞാനം നമുക്കുണ്ടായിരുന്നെങ്കിൽ എത്രയോ ആപത്തനർത്ഥങ്ങൾ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നു. അത് ബന്ധുക്കോസുകാർക്കും ബ്രദറുകാർക്കും ബാപ്റ്റിസ്റ്റുകാർക്കും സാധിക്കുന്നില്ല. അതുകൊണ്ട് ജ്ഞാനപരമെന്നില്ല, പ്രവചനപരമോ അത് നീങ്ങിപ്പോവും. ദ ഗിഫ്റ്റ് ഓഫ് പ്രൊഫസി ഷാൽ ബി റോൾഡ് അവേ എന്നാണ് ഇംഗ്ലീഷ് എഴുതുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൗ നോട്ട് ഇൻ യൂസ്, ഇറ്റ് ഈസ് ബീൻ റോൾഡ് അവേ സംവെയർ, അവിടെ എവിടെയൊക്കെയോ മാറ്റിവെച്ചിരിക്കുകയാണ്. അന്ത്യകാലത്ത് ഞാൻ സകലജീവിതത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരുമെന്ന് പറയുന്നത് കൊണ്ട് ഭാവിയിൽ പ്രവചനപരത്തിൻ്റെ ആവശ്യം ഇനി ഉണ്ടാകും എന്നുള്ളത് ഇനി അവിടെ വരുന്നു. അത് യോവേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൻ്റെ ഭാഗികമായ നിവൃത്തിയാണ്. പെന്തക്കോസ്തിന് അറിവരുത്, എന്നാൽ അതിൻ്റെ സമ്പൂർണ്ണമായ നിവൃത്തി ഇനിയും ഇറ്റ് ഈസ് ടു ബി ഹാപ്പൻ, ഇനിയും സംഭവിക്കേണ്ടതായിരിക്കുന്നു. എന്നാൽ അന്യഭാഷയെക്കുറിച്ച് പറയുമ്പോൾ വളരെ വ്യക്തമായൊരു ഭാഷാ പ്രയോഗം പൗലോസ് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് സ്പീക്കിംഗ് ഇൻ ടങ് ഷാൽ സീസ് ടു എക്സിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിശ്ചലമായി പോകും, ഇല്ലാതെയായി പോകുമെന്നാണ്. സീസ് ടു എക്സിസ്റ്റ് എന്ന് പറഞ്ഞാൽ നിന്നു പോകുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ സമാനമായൊരു പദമാണ് ആൻഡ് ഈ ഗേവ് അപ്പ് ഹിസ് ഗോസ്റ്റ് എന്ന് കർത്താവിൻ്റെ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ ലൂക്കോസ് സുവിശേഷൻ, ഫിസിഷ്യൻ കൂടിയായ ലൂക്കോസ് സുവിശേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിന്നു പോവുകയാണ്. അത് മലയാള ഭാഷയിലും ഇംഗ്ലീഷ് ഭാഷയിലും ഇല്ലാത്ത ഒരു പ്രത്യേകമായിരിക്കുന്ന വോയിസിലാണ് ആ പദപ്രയോഗം ഗ്രീക്കിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇംഗ്ലീഷ് ഭാഷയ്ക്ക് ആക്റ്റീവ്, പാസീവ് എന്നിങ്ങനെ രണ്ട് പദങ്ങളാണുള്ളത്. എന്നാൽ ആ ഗ്രീക്ക് ഭാഷയ്ക്ക് ഒരു പദം കൂടിയുണ്ട്, മിഡിൽ വോയിസ്, അതായത് മധ്യമ പ്രയോഗം. മധ്യമ പ്രയോഗത്തിലാണ് അവിടെ നിന്നു പോകും എന്നുള്ള ഈ അന്യഭാഷയെക്കുറിച്ചുള്ള പ്രയോഗം പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ശക്തി അതിനെ സഭയിലേക്ക് ആവിർഭവിപ്പിച്ചു, ആ ശക്തി തന്നെ സ്വതവേ അത് നിർത്തും, നിങ്ങളാരും നിർത്തരുത്. അതുകൊണ്ടാണ് ഒന്ന് കരുതി 14 പറയുന്നത് അന്യഭാഷയിൽ സംസാരിക്കുന്നത് വിലക്കുകയുമരുത്. പരിശുദ്ധാത്മാവായ ദൈവം സ്വതവായ ഇഷ്ടം കൊണ്ട് തൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി വിശുദ്ധ ജനത്തെ പ്രാപ്തിപ്പെടുത്തുവാൻ, അവർക്ക് ആത്മീയവർദ്ധന വരുത്തുവാൻ താൽക്കാലികമായി നൽകിയ ഈ കൃപാവരം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് നൽകിയ പരിശുദ്ധാത്മാവ് തന്നെ അത് സ്റ്റോപ്പ് ചെയ്യും. അതുകൊണ്ട് മാനുഷികമായ യാതൊരു സ്റ്റോപ്പും അതിനുണ്ടാവരുത് എന്ന് ഉള്ള അർത്ഥത്തിലാണ് അന്യഭാഷയിൽ സംസാരിക്കുന്നത് വിലക്കി വരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കാര്യം ഞാനിവിടെ സ്പഷ്ടമായി പറയാൻ ആഗ്രഹിക്കുന്നത്, ഒന്നാം നൂറ്റാണ്ടിൽ സംസാരിച്ച അന്യഭാഷ കേൾക്കുന്നവർക്ക് സ്വന്തം ഭാഷയും പറയുന്നവന് അറിയ അജ്ഞാതമായ ഭാഷയും അപ്പോൾ തന്നെ പൊടുന്നനവേ സംസാരിക്കുവാൻ പ്രാപ്തിപ്പെട്ടതുമായ ഭാഷയായിരുന്നു. അത് ലോകത്തിൽ അന്ന് നിലവിലിടുന്ന ഭാഷയായിരുന്നു, അല്ലാതെ ഏതെങ്കിലും എക്സ്റ്റാറ്റിക് ബാബ്ലിങ്സ് ആയിരുന്നില്ല എന്ന് പ്രത്യേകമായി മനസ്സിലാക്കണം. രണ്ടാമത്തെ വിഷയം അന്യഭാഷാ ഭാഷയെക്കുറിച്ച് പറയുമ്പോൾ ഒന്നുകൊരുതി 14 അധ്യായത്തിൻ്റെ 3 വാക്യം ഉദ്ധരിച്ചുകൊണ്ട് ചില വിദ്വാൻമാർ പറയുന്നത് അന്യഭാഷയെ സംസാരിക്കുന്നവൻ ദൈവത്തോട് സംസാരിക്കുന്നു, ആരും തിരിച്ചറിയുന്നില്ല. അത് ഒരു വരഭാഷയിൽ അത് ലോകത്തിലുണ്ടാകുന്ന ഭാഷയായി നിർബന്ധമില്ല, അത് സ്വർഗീയ ഭാഷയാണ്, ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഭാഷയാണെന്ന്. അത് ലോകത്തിലേക്കും വലിയ മണ്ടത്തരമാണ്. ഒന്നുകൊരുതി 14 അധ്യായത്തിൻ്റെ 3 വാക്യത്തെ അതേ അധ്യായത്തിൻ്റെ 28 വാക്യത്തോട് സംയോജിപ്പിച്ച് വേണം ചിന്തിക്കാൻ. അതായത് അന്യഭാഷക്കാരൻ സഭയിൽ ഉണ്ടെങ്കിൽ അവൻ സംസാരിക്കുമ്പോൾ വ്യാഖ്യാനി ഉണ്ടായിരിക്കട്ടെ, വ്യാഖ്യാനിയില്ല ഇല്ലാഞ്ഞാൽ അന്യഭാഷക്കാരൻ സഭയിൽ മിണ്ടാതെ ഇരുന്ന് താനും ദൈവവുമായി സംസാരിക്കട്ടെ. ആ ആശയമാണ് 1 കൊരിന്ത്യർ 14:3 മൂന്നാം ഭാഗത്തിൽ പറയുന്നത്. അതായത് താൻ ദൈവ അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്തെ സംസാരിക്കുന്നു, അതാരും തിരിച്ചറിയുന്നല്ലോ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത, ആരും തിരിച്ചറിയാൻ കഴിയാത്ത ഏതോ നിഗൂഢമായ ഒരു ഭാഷയാണ് അന്യഭാഷ എന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് വ്യാഖ്യാനി ഇല്ല എങ്കിൽ അവൻ സഭയിൽ മിണ്ടാതെ ഇരുന്ന് ദൈവത്തോട് സംസാരിച്ചുകൊള്ളട്ടെ എന്നാണ് ആ പറയുന്നതിൻ്റെ സാരം. ഈ ക്രമം വെച്ച് നോക്കിയാൽ എന്ന് മാത്രമല്ല 1 കൊരിന്ത്യർ 14 അധ്യായത്തിൽ അന്യഭാഷ പറയുന്നൊരു ക്രമം പറഞ്ഞിട്ടുണ്ട്. എത്ര വലിയ സഭയായിരുന്നാലും 2 or 3 പീപ്പിൾ ഇൻ എ ഗിവൺ കോൺഗ്രിഗേഷൻ, അല്ലെങ്കിൽ ഒരു കോൺഗ്രിഗേഷനിൽ 2 അല്ലെങ്കിൽ 3 പേർ, അതിൽ ഓരോരുത്തരായി സംസാരിക്കുകയും 1 after the other മറ്റൊരുത്തൻ വ്യാഖ്യാനിക്കുകയും ചെയ്യണം. വ്യാഖ്യാനിയില്ല എങ്കിൽ സഭയിൽ അന്യഭാഷക്കാരൻ മിണ്ടാതിരിക്കണം. ഇതാണ് ദൈവത്തിൻ്റെ പ്രമാണം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, പരിശുദ്ധാത്മാവായ ദൈവം അന്യഭാഷാ ഭാഷ എന്ന് പറയുന്ന കൃപാവരം ഒരാൾക്ക് കൊടുത്താൽ, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം സഭയിൽ ഏത് വലിയ സഭയിലും ഉയറിയ 2 അല്ലെങ്കിൽ 3 പേരെ സംസാരിക്കാവൂ. അതിൽ ഓരോരുത്തരായി സംസാരിക്കുകയും മറ്റൊരുത്തൻ വ്യാഖ്യാനിക്കുകയും വേണം. പ്രവാചകന്മാരുടെ ആത്മാക്കൾ കീഴ്പ്പെട്ടിരിക്കുന്ന പോലെ അന്യഭാഷ പറയുന്നവൻ ആത്മാവിനെ കീഴ്പ്പെട്ടിരിക്കണം. പക്ഷേ ഇന്നത്തെ സ്ഥിതി അതല്ല. ഇന്നത്തെ സ്ഥിതി സഭ ഒന്നിച്ചു കൂടുന്നു,
സാധു ഉപവാസ പ്രാർത്ഥനയാകട്ടെ, ബൈബിൾ ക്ലാസ് ആകട്ടെ, കുടുംബത്തിലെ വീടുകളിലെ പ്രാർത്ഥനാ യോഗങ്ങളായിക്കട്ടെ, കോട്ടേജ് മീറ്റിംഗ് ആകട്ടെ, സിസ്റ്റേഴ്സ് മീറ്റിംഗ് ആകട്ടെ, സൺഡേ സ്കൂൾ യോഗമാകട്ടെ, ആരാധന യോഗമാകട്ടെ, ആദ്യത്തെ രണ്ട് പാട്ട് പാടിക്കഴിയുമ്പോൾ അതിൻ്റെ ശൈലികൾ ആവർത്തിച്ച് പാടുന്നു. ഓരോ സ്റ്റേജ് അതിൻ്റെ ഇന്ധനത്തിൻ്റെ റോക്കറ്റ് കത്തുമ്പോഴും റോക്കറ്റിൻ്റെ സ്പീഡ് മേലോട്ട് വർദ്ധിക്കുന്ന പോലെ, അതായത് കര ഇന്ധനം കത്തി പിന്നെ ദ്രാവക ഇന്ധനമായി മാറി പിന്നെ അത് കഴിഞ്ഞ് വാതക ഇന്ധനം കത്തുമ്പോൾ അത്യന്തം സ്പീഡിലേക്ക് പോകുന്ന പോലെ, ദൈവകൃപയെ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് എന്ന് ചാൾസ് ജോൺ ബ്രദറുകാരനായ ചാൾസ് ജോൺ എഴുതിയ പാട്ട് ഈ കാലം മുഴുവൻ ഞങ്ങൾ പാടിയിട്ടും ഞങ്ങൾ ഒരാൾ പോലും അന്യഭാഷ പറഞ്ഞിട്ടില്ല. പക്ഷേ അത് ഈ സഹോദരന്മാർ പാടിക്കഴിയുമ്പോൾ ആദ്യത്തെ സ്റ്റാൻസ് രണ്ട് ഒരു മൊത്തം നാല് സ്റ്റാൻസയും പാടും. പാടിക്കഴിയുമ്പോൾ രണ്ടും മൂന്നും സ്റ്റാൻസ ആവർത്തിച്ച് പാടും. മൂന്നാമത്തെ സ്റ്റാൻസ ആവർത്തിച്ച് പാടുമ്പോൾ വാതക ഇന്ധനം കത്തുമ്പോൾ റോക്കറ്റ് കുതിക്കുന്ന പോലെ ഒരൊറ്റ കുതിപ്പും ചൂടല ഹൗടല ഹംബല ഹൗല എന്ന് പറഞ്ഞു കഴിഞ്ഞ് ഒരു പറച്ചിലും കൂടിയാണ്. ഇതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്, അല്ലാതെ അന്യഭാഷാ ഭാഷ എന്ന് പറയുന്ന വിഷയമല്ല. ഞാൻ ആവർത്തിച്ച് ഇന്നലെ പകൽക്കാലം എൻ്റെ ആ റൈറ്റപ്പിനകത്ത് ഞാൻ എഴുതിയ പോലെ ഒരു കാര്യം ഞാൻ സ്പഷ്ടമായി പറയുകയാണ്. അത് ഞാൻ നിങ്ങളോട് പറയാം. അതിങ്ങനെയാണ്, ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു മുക്കിൽ അല്ലെങ്കിൽ ഒരു മൂലയിൽ സുവിശേഷം അറിയിക്കുക എന്നുള്ള ദൈവികമായ കാര്യപരിപാടിയിൽ എന്നെയോ അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന വിനു ഡേവിഡിനെയോ മറ്റേതെങ്കിലും സഹോദരന്മാരെയോ ദൈവം നമ്പരാൻ അയച്ചിട്ട് ആ ദേശത്തെ ഭാഷ എനിക്ക് വശമില്ല അല്ലെങ്കിൽ പ്രിയപ്പെട്ട ആ സഹോദരന് വശമില്ല, അവിടെയുള്ള ജനങ്ങളോട് സുവിശേഷം പറയുവാൻ ദൈവത്തിന് വളരെ അത്യാവശ്യവുമുണ്ട്. അങ്ങനെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആ ദേശത്തെ ഗ്രാമവാസികളുടെ ഭാഷ ഒരിക്കൽ പോലും അറിയാത്ത ഞാൻ പൊടുന്നനവേ അവിടെ നിന്നുകൊണ്ട് സുവിശേഷം സ്പഷ്ടമായ ആ ജനത്തോട് പ്രസംഗിക്കുന്നു. കേട്ട ജനം അത്യന്തം ദൈവത്തിൽ സന്തോഷിച്ചു. കാര്യം അവരുടെ ഭാഷയിലാണ് ഞാൻ സംസാരിച്ചത്, പക്ഷേ അങ്ങനെയാണ് സംസാരിക്കുന്നത് ഞാൻ അറിയുന്നില്ല. എനിക്ക് ആകെ അറിയാവുന്ന മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയാണ്. ഇതിനെയാണ് അന്യഭാഷ എന്ന് പറയുന്നത്. അതായത് ലോകത്തിൻ്റെ ഏതെങ്കിലും സ്ഥലത്ത് നിലവിലിരിക്കുന്നതും സംസാരിക്കുന്നവൻ അജ്ഞാതമായിരിക്കുന്നതും എന്നാൽ കേൾക്കുന്നവർക്ക് അവരുടെ ഭാഷയായി മനസ്സിലാകുന്നതുമായ ഭാഷ, ഇതിനെയാണ് അന്യഭാഷ എന്ന് പറയുന്നത്. അല്ലാതെ ഇന്ന് നാം ഇവിടെ കേൾക്കുന്ന പോലെ ഏതെങ്കിലും ചില അപശബ്ദങ്ങൾ പറഞ്ഞിട്ട് അത് അന്യഭാഷയാണെന്ന് പറഞ്ഞ് ഞങ്ങളെപ്പോലുള്ള സഹോദരന്മാരെ വിശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയോ പ്രാർത്ഥിച്ചാൽ കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങളെ ഭ്രമിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ട് ആവശ്യമില്ല. വേദപുസ്തകം പറയുന്നത് ഇങ്ങനെയാണ്, ആ വേദപുസ്തകം പറയുന്ന പ്രമാണവും വ്യവസ്ഥയും വെച്ചുകൊണ്ട് ഒരു കോൺവേഷനിൽ രണ്ട് പേര് ഏറിയാൽ മൂന്ന് പേര്, അത് വ്യാഖ്യാനിയുടെ സഹായത്തോടെ, വ്യാഖ്യാനി അല്ലെങ്കിൽ അന്യഭാഷക്കാരൻ വായടച്ച് മിണ്ടാതെ സഭയിലിരിക്കട്ടെ. ഇങ്ങനെ ഉള്ള അപ്പോസ്തോലിക ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ പ്രമാണം പാലിക്കുന്ന ഒരു അന്യഭാഷാ വേദിയും ഞാൻ ഇത്രയും കാലമായി ഞാൻ കണ്ടിട്ടില്ല. ഇന്നലെ ഞാൻ റൈറ്റപ്പിൽ എഴുതിയിട്ട വേർപാട് സഭകൾ അന്യഭാഷയെക്കുറിച്ച് എന്ത് വിശ്വസിക്കുന്നു എന്നുള്ള റൈറ്റപ്പിനകത്ത് ഞാൻ സത്യമായി എൻ്റെ സഹോദരന്മാർ പറയാം, പെന്തക്കോസുകാരായ സഹോദരന്മാരെ ആരെയും കളിയാക്കുവാനോ പരിഹസിക്കുവാനോ അല്ല ഞാൻ അത് എഴുതിയിട്ടത്. ഇവ അന്യഭാഷാ ഭാഷണം എന്ന് പറയുന്ന വിഷയം സംബന്ധിച്ച് വേദവസ്തു എന്തു പറയുന്നു എന്ന് ഇത് കേൾവിക്കാരെ അനുവാചകരെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞാൻ ആ കാര്യം എഴുതിയിട്ടത്. അതിനകത്ത് ഞാൻ മൂന്ന് സെന്റൻസ് അന്യഭാഷാ ഭാഷ എഴുതിയിട്ടുണ്ട്. അതും ഞാൻ കളിയാക്കാൻ എഴുതിയല്ല, രണ്ട് പെന്തക്കോസ് കൂടിവരവുകൾ ഞാൻ കടന്നു ചെന്ന് ആ പെന്തക്കോസ് കൂടിവരവുകളിൽ സംബന്ധിക്കുമ്പോൾ അവിടെയുള്ളായിരുന്ന വിശ്വാസികൾ പറഞ്ഞ കാര്യം ഞാൻ എൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്തതാണ്. അതിങ്ങനെയായിരുന്നു, എരടപട മൗതിരപട ശൗദരി വേദപദ വച്ചസിയ കംകം കബാറ സ്റ്റാറ്റ്മറി സ്റ്റോറ്റ്മറി ക്രേത്ത ക്രേത്ത ക്രേ കിംബർ നാൻസ് കേരൻസി കൂടാരബാബാബ ഷേബാമാബാമ, ഇങ്ങനെയാണ് ഞാൻ കേട്ടത്. ഈ സാധനം എൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്തതാണ്. ഇനി ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്, ഞാൻ കേൾപ്പിക്കാം. നിങ്ങൾ വന്നാൽ മതി, ഇവിടെ പല സഹോദരന്മാരും വരാറുണ്ട്. എന്നെ സ്നേഹിക്കുന്ന ബന്ധുക്കൾ സഹോദരന്മാർ പലരും അവധിക്ക് വരുമ്പോൾ എന്നെ കാണാൻ അവിടെ വരികയും ഞങ്ങൾ ഒന്നിച്ച് സമയം ചെലവഴിക്കുകയും ഹൃദയങ്ങൾ പകരുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. എനിക്ക് നിങ്ങളോട് വളരെ സ്നേഹവും ബഹുമാനവും ഉണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാശീലവും നിങ്ങളുടെ സ്ഥിരോത്സാഹവും ആത്മീയകാര്യങ്ങളുടെ തീക്ഷ്ണതയും ഇതൊക്കെ ഞാൻ അത്യന്തം സ്നേഹിക്കുകയും പ്രിയപ്പെടുകയും ചെയ്യുന്ന ആളാണ്. എന്നാൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിശുദ്ധ വേദപുസ്തകത്തിൽ പറയപ്പെട്ടിരിക്കുന്ന അന്യഭാഷാ ഭാഷണം എന്ന് പറയുന്ന വിഷയത്തിലെ വിഷയം ഏത് അർത്ഥത്തിൽ ഭാഷയിൽ അത് പരിശുദ്ധാത്മാവ് വിഭാവന ചെയ്യുന്നുവോ അതിന് വിപരീതമായി നിങ്ങൾ അന്യഭാഷാ ഭാഷണം എന്ന് പറഞ്ഞ് മറ്റേതെങ്കിലും ഭാഷയല്ലാത്ത ഒന്നിനെ നിങ്ങൾ ഭാഷയാക്കി വന്നു കഴിഞ്ഞാൽ ആടനെ പൂച്ചയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. അതാണ് ഞങ്ങൾക്കുള്ള ഇതിലഭിപ്രായം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളിൽ ആരെങ്കിലും അന്യഭാഷ ഭാഷണം ഇന്ന് ഉണ്ട്, അത് സഭയ്ക്ക് ആവശ്യമാണ് എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നുകൂടി 14-ാം അധ്യായത്തിൽ പറയപ്പെടുന്ന അതിൻ്റെ ഇൻസ്ട്രക്ഷൻ മാനുവൽ, അതായത് അതിൻ്റെ ഉപയോഗക്രമം അതുപോലെ പാലിക്കണം. ഒന്ന്, ഒരു സഭയിൽ ഏറിയാൽ രണ്ടല്ലേ മൂന്ന് പേര് സംസാരിക്കണം, അത് ഓരോരുത്തരായി സംസാരിക്കണം. രണ്ട്, ഓരോരുത്തരും സംസാരിക്കുമ്പോൾ മറ്റൊരുത്തരുടെ വ്യാഖ്യാനിക്കണം.
ഇങ്ങനെയുള്ള സംവിധാനം ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ ഒന്നിച്ചു കൂടി വന്ന് പാട്ടുപാടി കൈയടിച്ച് സ്തോത്രം ചെയ്ത് സ്തുതിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് നയാഗ്ര വെള്ളച്ചാട്ടം വാട്ടർഫോൾ വീഴുന്ന പോലെ അന്ന് ചെങ്ങോട്ട് വന്ന് ഒരൊറ്റ പെരുമട എരയ്ക്കുന്നു, ത്രാമട എരയ്ക്കുന്നു, എരപ്പം കൊണ്ട് എരച്ച് ഒരൊറ്റ കൂബല ഹൂബല പറഞ്ഞ ശേഷം പാസ്റ്റർ കയ്യോ ആംഗ്യോ കാണിക്കഴിയുമ്പോൾ പതുക്കെ വന്ന് മഴ പെയ്ത് നിൽക്കുന്ന പോലെ പറയുന്ന ഭാഷ അന്യഭാഷയല്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഇതിന് 10,000 പേര് ഞങ്ങളോട് സംവാദിക്കാൻ വന്നു കഴിഞ്ഞാലും ഞങ്ങൾ ഈ പറയുന്ന കാര്യം ഉറച്ചു നിൽക്കുന്നു. കാര്യം ഞങ്ങൾ ദൈവത്തിൻ്റെ മുമ്പാകെ വളരെ നിഷ്പക്ഷതയോടുകൂടെ നിൽക്കേണ്ട വിശ്വാസികളാണ് എന്ന് മാത്രമല്ല, ലോകത്തിലുള്ള ഏത് സഭ, ഞങ്ങളാരും സംസാരിക്കുന്നത് വേർപാട് സഭയ്ക്ക് വേണ്ടിയല്ല. ഞാൻ ആദ്യം തന്നെ എൻ്റെ എഴുത്തുകളിൽ ഓർപ്പിച്ചിട്ടുണ്ട്, വേർപാടുകാർക്ക് വേണ്ടി വേദോത്സവം പഠിക്കുകയോ ബ്രദറൻ സഭയ്ക്ക് വേണ്ടി വേദോത്സവം വ്യാഖ്യാനിക്കുകയോ ബ്രദറൻ സഭയുടെ വക്താവ് എന്ന നിലയിൽ അവർക്ക് വേണ്ടി ന്യായാന്യായങ്ങൾ പറയുകയോ ചെയ്യുന്നൊരു യുവ സഹോദരനല്ല ഞാൻ. ഞാൻ സ്വതന്ത്രമായി വേദോത്സവം പഠിക്കുന്നു. സഭാ അംഗത്വം സംബന്ധിച്ച് ഞാൻ ബ്രദറൻ സഭയിലാണ്, ബ്രദറുകാരനാണ്. എനിക്കത് പറയുന്നതിൽ ഏറെ സന്തോഷവും അഭിമാനവും ഉണ്ട്. എന്നാൽ ഞാൻ എൻ്റെ വിശ്വാസ പ്രമാണം സംബന്ധിച്ച് വേദോത്സവം എന്ത് പറയുന്നു അതിലൊരു വിട്ടുവീഴ്ചയും കാണിക്കാതെ അത് പഠിക്കുകയും വ്യാഖ്യാനിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തവരാണ്. ബ്രദറന്മാരായ ഞങ്ങളുടെ മധ്യത്തിലും വേദവിപരീതമായ വിഷയങ്ങൾ ഉണർന്നു വന്നപ്പോൾ ഞങ്ങൾ അതിനെ നഗശികാന്ത് എതിർത്തിട്ടുണ്ട്. അതായത് സഭ മഹോപദ്രവത്തിലൂടെ കടന്നുപോയി കർത്താവിൻ്റെ കാന്തിയാം സഭയെ മണവാളനായ കർത്താവായ യേശു വേലി കഴിക്കുന്നതിന് മുമ്പ് അന്തിക്രിസ്തുവിൻ്റെ കിരാതകരങ്ങളിൽ ഏൽപ്പിച്ച് മുൾപ്പത്തിൽ കൊണ്ട് അടിച്ച് ചതച്ച ശേഷം മാത്രമേ സഭയെ കർത്താവ് വേലി കഴിക്കുള്ളൂ എന്ന് പൗലോസ് തുടിയനും അതുപോലുള്ള ആളുകളും ഇവിടെ പ്രസംഗം പഠിപ്പിച്ചപ്പോൾ ഞങ്ങൾ അതിനെ നഗശികാന്ത് എതിർക്കുകയും സഭ മഹോദരത്തിലൂടെ കടക്കുകയില്ല എന്ന് പരസ്യമായി എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തവരാണ്. അതുപോലെ മരിച്ച വീടുകളിൽ ശവം വെച്ചുകൊണ്ട് ശവാരാധന നടത്തിയ നമ്മളിടയിലെ ഞങ്ങളിടയിലെ ചില പ്രമാണികൾ, അത് വചനം അറിയാൻ വയ്യാത്തവരല്ല, ഞങ്ങളുടെയൊക്കെ കൺവെൻഷൻ പെറ്റുകളിൽ ഉന്നതന്മാരായി പ്രസംഗിക്കുകയും ഗൾഫ് ആണ്ടിൻ്റെ 365 ദിവസങ്ങളിൽ 340 ദിവസവും ഗൾഫിലോ അമേരിക്കയിലോ ന്യൂസിലാൻഡിലോ അയർലൻഡിലോ ഇംഗ്ലണ്ടിലോ പോയി സൂസൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രമാണികളായ ആളുകൾ, അവരെ ഏത് സമയത്തും ദൈവത്തെ ആരാധിക്കാം, ശവം വെച്ചും ആരാധിക്കാം എന്ന് പറഞ്ഞ് മരിച്ച വീട്ടിൽ അവൻ മഹോന്നതല്ലോ അവൻ്റെ ദൈവം എന്നേക്കുള്ളതും കൊണ്ട് ആരാധന സംഘടിപ്പിച്ചപ്പോൾ ശവാരാധന എന്ന ശീർഷകത്തിൽ നഗശികാന്ത് എതിർത്തുകൊണ്ട് എഴുതിയവരിൽ ഒരാളാണ് ഞാൻ, ഒരാളാണ് ഇപ്പോൾ രോഗശൈലിയിൽ കിടക്കുന്ന തിരുവട്ടാ കൃഷ്ണൻകുട്ടി. ഇങ്ങനെയൊക്കെ എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ട് സാമ്പത്തികമായ കഠിനമായ ഉപരോധവും അതുപോലെ രംഗദുഷ്കാസനവും തേജോപദവും ഒക്കെ ഞങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ എന്നോട് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്, സഹോദരനെ പോലെ ദൈവനും അറിയാവുന്ന ആള് നമ്മുടെ കൺവെൻഷൻ പുൽപ്പറ്റുകളിലൊന്നും കാണുന്നില്ലെന്ന്. അതിൻ്റെ കാരണം അറിയാവോ, ഇവിടുത്തെ എല്ലാ അനീതികളെയും വചനം കൊണ്ട് എതിർക്കുന്നവരുടെ കൂട്ടത്തിലെ നട്ടലിലൂടെ നിവർന്നു നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞങ്ങളുടെ ഇടയിലുള്ള തെറ്റുകളെ തന്നെ ഞാൻ സ്പഷ്ടമായി വെളിച്ചത്ത് കൊണ്ടുവന്ന് അതിനെ വിമർശിക്കുന്ന ആളാണെങ്കിൽ മറ്റൊരാളുടെ വിഷയത്തെ തെറ്റാന്ന് കണ്ടു കഴിഞ്ഞാൽ വിമർശിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഞങ്ങൾ അന്യഭാഷ എന്ന് പറയുന്ന വിഷയത്തെയല്ല, അന്യഭാഷാ ഭാഷമെന്ന് നിങ്ങളിന്ന് വ്യാജേന പറയുന്ന ഭാഷയാണ് ഞങ്ങൾ എതിർക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ, അടയാള ഭാഷയും വരഭാഷയും എന്ന് പറഞ്ഞ് രണ്ട് ഭാഷയില്ല. ഒന്ന് പെന്തക്കോസ്റ്റ് നാളിൽ അടയാളമായി അവിശ്വാസം നൽകിയ അതേ ഭാഷയാണ് വരഭാഷയായി കൊരിന്ത്യരിൽ നൽകിയത്. പെന്തക്കോസ്റ്റ് നാളിൽ സംസാരിച്ച ഭാഷ ലോകത്തിൽ നിലവിലുള്ള ഭാഷയായിരുന്നു. ആ ഭാഷക്കാരായ ആൾക്കാർക്ക് അത് കേട്ടപ്പോൾ അത് ഭാഷയായി, അവരുടെ ഭാഷയെ മനസ്സിലായി. ഇന്നും അന്യഭാഷ ഉണ്ട് എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോകത്തിൽ നിലനിൽക്കുന്ന ഭാഷയായിരിക്കണം. രണ്ട്, സംസാരിക്കുന്നവൻ അജ്ഞാതമായതും പെട്ടെന്ന് സംസാരിക്കാൻ കൃപ ലഭിച്ചതുമായിരിക്കണം. മൂന്ന്, കേൾവിക്കാർക്ക് അത് നന്നായി മനസ്സിലാക്കാൻ കഴിയുന്ന ആയിരിക്കണം. ഈ വ്യവസ്ഥകൾ പാലിക്കാത്ത ഒരു ഭാഷയും അന്യഭാഷ ദൈവാത്മാവിൻ്റെ അല്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഷിബു വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഫ്ലാഷിങ്ങിൽ പറഞ്ഞിരിക്കുന്ന പോലെ അന്യഭാഷ നാല് വിധത്തിലുണ്ടെന്ന് അദ്ദേഹം പറയുന്നത്. ഒന്ന്, ഭൂതബാധിതമായ അന്യഭാഷ, അതായത് ഭൂതങ്ങളും ഡീമൻസും ബാധിച്ച് അന്യഭാഷ സംസാരിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പറയുന്നു. രണ്ടാമത്, അനുകരണം കൊണ്ട് പറയുന്ന അന്യഭാഷ, മറ്റുള്ള ആളുകൾ പറയുന്ന ഭാഷ കേട്ട് അതിനെ അനുകരിക്കുന്ന മിമിക്രി അന്യഭാഷ. മൂന്നാമത് മനഃപൂർവ്വമായി മനുഷ്യൻ പറയുന്ന അന്യഭാഷ, അതായത് അവരുടെ ബുദ്ധിമുട്ടിൽ ചുമ്മാ പറയുന്ന ഭാഷ. നാലാമത് ദൈവാത്മാവ് പറയുന്ന ഭാഷ. ഞാനപ്പോൾ പ്രിയപ്പെട്ട സഹോദരൻ, ഞങ്ങൾ നമ്മൾ വളരെ സ്നേഹിതരാ, ഞാൻ ചോദിച്ചു ഇതിലെ ശരിയായ ഭാഷ ഏതാണെന്ന് എങ്ങനെ തിരിച്ചറിയാനുള്ള മാറും, അതിനുള്ള വല്ല ചെറിയായും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിനാരും മറുപടി ഇന്നുവരെയും തന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതേക്കുറിച്ച് കൂടുതൽ ഇനിയും പറയാൻ ദൈവം അനുവദിച്ചു കഴിഞ്ഞാൽ ലൈവ് ഓപ്ഷൻ ദൈവാത്മാവ് തകരാറില്ലാതിരിക്കും തന്നു കഴിഞ്ഞാൽ പറയാൻ ഞാൻ തയ്യാറാണ്. ഒരു വസ്തുത ഞാൻ പറയുന്നു, ഇന്ന് ദൈവസഭയ്ക്ക് ഒരു അടയാളം ആവശ്യമില്ല, അന്യഭാഷയുടെ അടയാളം ആവശ്യമില്ല ഭാവിയെ വിശ്വസിപ്പിക്കാൻ. കാരണം
ദൈവം ലോകത്തിന്റെ ലംഘനങ്ങളെ കണക്കിടാതെ മനുഷ്യനെ ലോകസ്ഥാപനം മുതൽ ദൈവത്തോട് നിരപ്പിച്ചു പോന്നു എന്നും, ദൈവം നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് നമ്മുടെ പാപത്തെ ദൈവം തന്റെ പുറമേയിൽ ശിക്ഷിക്കാതെ വിടുന്നുമൊത്തം താൻ നീതിമാനും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്നതുമാകിയാൽ ദൈവം പരസ്യമായി യേശുക്രിസ്തുവിനെ നിർത്തിയിരിക്കുന്നുവെന്നും പൗലോസ് റോമാലയിൽ പറയുന്നു. അതുകൊണ്ട് കാൽവറിയിലെ ക്രൂശിൽ ഉയർത്തപ്പെട്ടവനും അരിമത്തിയിലെ യോസേഫിന്റെ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടവനുമായ യേശുക്രിസ്തുവിന്റെ മരണ അടക്ക പുനരുദ്ധാനമാണ് സുവിശേഷം വിശ്വസിക്കുവാനുള്ള ഇന്നത്തെ ഏറ്റവും വലിയ അടയാളം. അതിന്റെ അപ്പുറത്ത് മറ്റൊരു അടയാളവും ആവശ്യമായിരിക്കുന്നില്ല. രണ്ടാമത്, ആത്മീയ വർധനയ്ക്കുള്ള അനിവാര്യമാകുന്ന ഘടകം അന്യഭാഷയല്ല, എഴുതപ്പെട്ട ദൈവത്തിന്റെ വെളിപ്പാടായ ദൈവത്തിന്റെ വചനമാണ്. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുവിനെന്നാണ് അനത്തോലിക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. അപ്പൊ വിശ്വാസിയുടെ ആത്മീയ വർധനയ്ക്കും ആശ്വാസത്തിനും സമാധാനത്തിനും സഹായമായി ഭവിക്കുന്നത് ദൈവത്തിന്റെ എഴുതപ്പെട്ട വചനമാണ്, അന്യഭാഷാ ഭാഷണം അല്ല. അത് പ്രത്യേകം മനസ്സിലാക്കിക്കൊള്ളണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി വേദവസ്തു ലഭിക്കുന്ന സ്ഥിതിക്ക് ഇതിന് വിരോധമായി വരുന്ന ഒന്നിനെ അംഗീകരിക്കുവാൻ ഞങ്ങൾക്കൊരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വ്യവസ്ഥിതിയെ നഖശിഖാന്തം എതിർക്കുന്നത് എന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. എന്നെ അവിടെ എവിടെയായി കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരുടെ പക്ഷെങ്കിൽ ഞാൻ ബ്രദറൻ ഭക്താവ് എന്ന നിലയിലാണ് ഇപ്പോൾ ഈ മെസ്സേജ് പറയുന്നത് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അബദ്ധം പറ്റി. ഞാൻ ബ്രദറൻ ഭക്താവായിട്ടല്ല, ബൈബിൾ വക്താവായിട്ടാണ് ഈ കാര്യം ഞാൻ പറയുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അന്യഭാഷയുടെ പ്രയോജനം എന്ന് പറയുന്നത് 5:10,000 റേഷ്യോയാണ്. അതായത് അന്യഭാഷയിൽ 10,000 വാക്ക് പറയുന്നതിനേക്കാൾ എല്ലാവരെയും ഗ്രഹിപ്പിക്കേണ്ടതിന് ബുദ്ധി കൊണ്ട് 5 വാക്ക് പറയുവാൻ ഞാൻ ഏറെ പ്രിയപ്പെടുന്നു എന്നാണ് പൗലോസ് പറയുന്നത്. അപ്പോൾ അതായത് 10,000 വാക്ക് അന്യഭാഷയുടെ പറയുന്നതും ആ സ്ഥാനത്ത് 5 വാക്ക് ബുദ്ധി കൊണ്ട് അല്ലെങ്കിൽ എല്ലാവരെയും ഗ്രഹിപ്പിക്കുവാൻ ബുദ്ധിയിൽ പറയുന്നതുമാണ് ഏറ്റവും നല്ലതെന്ന് പൗലോസ് പറയുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ An ounce of cow's milk is far better than 1 ton of swine's milk. അതായത് 1 ടൺ പന്നിയുടെ പാലിനേക്കാളും 1 ഔൺസ് പശുവിന്റെ പാല് ഏറ്റവും. ഇത് തന്നെയാണ് പൗലോസ് അന്നത്തെ ഭാഷയിൽ വേദവസ്തു കഴിഞ്ഞപ്പോൾ പന്നിയെന്നും പശുവെന്നും പറയാൻ കഴിയാത്തതുകൊണ്ട് എഴുതിയത്. ഈ 10,000 വാക്ക് അന്യഭാഷയിൽ പറയുന്നതിനേക്കാളും എല്ലാവരെയും ഗ്രഹിപ്പിക്കേണ്ട ബുദ്ധി കൊണ്ട് 5 വാക്ക് പറയുവാൻ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നു. പൗലോസ് അപ്പോസ്തലന് ഇന്ന് 2 ജന്മം ഉണ്ടായി അവതരിച്ച് നമ്മുടെ ഇവിടുത്തെ സഭയിൽ വന്നിട്ട് പെന്തക്കോസ്തിലെ സഹോദരന്മാരുടെ സഭയിൽ ആ ഞായറാഴ്ച ആരാധിക്കാൻ പോയാൽ ഇതേ പ്രമാണം തന്നെയായിരിക്കും പൗലോസിന്റെ പ്രമാണം. അദ്ദേഹം എല്ലാവരെയും ഗ്രഹിപ്പിക്കണമെന്ന് അദ്ദേഹത്തിന് അറിയാവുന്ന നല്ല ഭാഷയിൽ ഇവിടുത്തെ സഹോദരന്മാരോട് പ്രസംഗിക്കും, അല്ലാതെ അദ്ദേഹം അന്യഭാഷ സംസാരിക്കുകയില്ല എന്ന് തന്നെയാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതരെ സഹോദരന്മാരെ, ഒരു വസ്തുത ഞാനിവിടെ വളരെ വിനയമായിട്ട് ഓർപ്പിക്കുകയാണ്. അന്യഭാഷാ ഭാഷം എന്ന് പറയുന്ന വ്യാജമായിരുന്ന ഉപദേശത്തിന്റെ പിടിയിലമർന്ന് ഇന്ന് അനേക സഹോദരി സഹോദരന്മാരെ വഞ്ചിക്കപ്പെടുകയും ചതിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ഇതിന്റെ പുറകെ നടന്ന്, അതായത് പരിശുദ്ധ കൊല്ലം ഷമീർ പാസ്റ്റർ പറഞ്ഞ പോലെ, പരിശുദ്ധമായ ഭൂമിയിൽ വരുമ്പോൾ എന്തൊക്കെ ചെയ്യുമെന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ദൈവിക ന്യായവിധിയെക്കുറിച്ചും മനുഷ്യന് ബോധ്യത വരുത്തും. 2, ക്രിസ്തു പഠിപ്പിച്ചത് കൂടുതൽ തെളിവായി നിങ്ങളെ പഠിപ്പിക്കും, അതായത് വ്യാഖ്യാനിച്ചു തരും. ഇതിനപ്പുറത്ത് പരിശുദ്ധാത്മ വരുമ്പോൾ അന്യഭാഷ പറയും, പറഞ്ഞുകൊണ്ടിരിക്കും, അത് അന്യഭാഷയുടെ സ്കൂൾ നടത്തും എന്നൊന്നുമല്ല കർത്താവ് പറഞ്ഞത്. അത് പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ട് ഞങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറണം. ഇന്ന് പകൽക്കാലവും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നിരന്തരമായി ഫേസ്ബുക്കിൽ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ചില സഹോദരന്മാർ, എല്ലാവരുമല്ല, ഞങ്ങൾ സ്നേഹിക്കുന്ന 1,000,000 വിശ്വാസികൾ, പെന്തക്കോസ്തുകാരുള്ളവരും രക്ഷിക്കപ്പെടും, പരിശുദ്ധാത്മ ശക്തിയുള്ളവരും വിശുദ്ധ ജീവിതമുള്ളവരും ഉണ്ട്. ഞങ്ങൾ അവരെ സ്നേഹിക്കുന്നു, ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. എന്നാൽ ചുരുക്കം ചില ആളുകൾ ബ്രദറന്മാര് പരിശുദ്ധാത്മാവില്ലാത്തവരാണെന്ന് പറയുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആത്മാവിനെ കൂടാതെ യേശുവിനെ കർത്താവ് നേറ്റു പറയുവാൻ ഒരു മനുഷ്യനും കഴിയില്ല എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയും, കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി കൈക്കൊണ്ട ഞങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അധിവസിക്കുന്നവരാണെന്ന് ദൈവവചനം പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ, കർത്താവിൽ ക്രിസ്തു ഞങ്ങളെ പരിശുദ്ധാത്മാവില്ലാത്തവരാണെന്ന് പൊതുവെ ആക്ഷേപിച്ചാൽ നിങ്ങൾ പരിശുദ്ധാത്മാവിന് വിരോധമായ ദൂഷണം പറയുന്നവർ എന്ന് വരും. വേദപുസ്തകത്തിൽ കർത്താവ് പറഞ്ഞ വാക്ക് മത്തായിയുടെ സുവിശേഷം 11 പറഞ്ഞത് ഞാൻ ആവർത്തിക്കട്ടെ, സകലപാപവും മനുഷ്യൻ ചെയ്യുന്നത് മനുഷ്യനോട് ക്ഷമിക്കും, എന്നാൽ പരിശുദ്ധാത്മാവിന് നേരെ ദൂഷണം പറയുന്നത് ഒരു നാളും ക്ഷമിക്കുകയില്ല. എന്താണ് ഈ പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണം എന്ന് അറിയാവോ? പരിശുദ്ധാത്മാവ് ശുദ്ധീകരിച്ച് പരിശുദ്ധാത്മ സഹായത്താൽ പുഷ്യങ്ങളിലേക്ക് ആകർഷിപ്പിച്ച് പരിശുദ്ധാത്മാവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് രക്ഷിക്കപ്പെടുവാൻ സഹായകമായി
പരിശുദ്ധാത്മാവ് വസിക്കുന്ന ഒരു ദൈവവേദൽ പരിശുദ്ധാത്മാവ് ഇല്ലാത്തവനാണെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന് നേരെയുള്ള ആക്രമണമാണ്. ഇതിനെയാണ് പരിശുദ്ധാത്മാ ദൂഷണം എന്ന് പറയുന്നത്. ഈ പാപം ഈ കാലത്തിലും വരും കാലത്തിലും ദൈവം നിങ്ങളോട് ക്ഷമിക്കുകയില്ല എന്ന് ഉറക്ക പ്രഖ്യാപിച്ചുകൊണ്ട് അന്യഭാഷാ ഭാഷണം ഇന്ന് ഒരു വരമെന്ന നിലയിൽ ദൈവസഭയ്ക്ക് ആവശ്യമില്ല. ആവശ്യമായിരിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്, വചനത്തിലൂടെയുള്ള പ്രകാശനമാണ്, വചനങ്ങളുള്ള ആത്മീയ വർധനയാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട്. ഇനി അന്യഭാഷ ഭാഷണം ഒരു അടയാള ഭാഷയായി ദൈവസഭയ്ക്ക് ആവശ്യമില്ല. കാരണം അടയാളമായി കർത്താവായ യേശുവിനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ ക്രിസ്തുവിനേക്കാൾ വലിയൊരു അടയാളം രക്ഷയ്ക്കില്ല എന്ന് ആവർത്തിച്ച് ഓർപ്പിച്ചുകൊണ്ട് എന്നെ ശ്രമിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയെ രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ഈ വാക്കിലൂടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അവരെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ എന്നെ വീണ്ടും കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ 999-571-5708. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.